മിലോലാൻഡ് ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് അഡൾട്ട് ബേഡ്സിനെ കൊടുക്കാനുണ്ട്. ലുട്ടിനോ പീച്ച്, ക്രിമിനോ പീച്ച്, ഗ്രീൻ പീച്ച്, ടർക്കോയ്സ് പൈഡ്, ലുട്ടിനോ ഒപ്പലൈൻസ്, ഓറഞ്ച് ഒപ്പലൈൻസ്, പിന്നെ ഉണ്ട് ബേഡ്സുകൾ ഫിഷറിൽ യെല്ലോ ഫിഷർ, അതിൻ്റെ സ്പ്ലിറ്റ് ലുട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് അതൊക്കെ കൊടുക്കാനുണ്ട്. സ്ഥലം വന്നിട്ട് എറണാകുളത്ത് വരാപ്പുഴയാണ്. എല്ലാ ബേഡ്സും ഹോം ബ്രീഡാണ്. പുറത്തുനിന്നെടുത്ത് ബേഡിനെ മറിച്ച് വയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല. താല്പര്യമുള്ളവർക്ക് നേരിട്ട് വന്ന് കണ്ട് ബേഡിനെടുക്കാം. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്, നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ചാൽ മതി. ഇൻ കേസ് ഫോൺ വിളിച്ചിട്ട് എടുക്കാണ്ടിരിക്കുകയോ കട്ട് ചെയ്യുകയാണെങ്കിൽ ജോലി തിരക്ക് കൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ അവരെ ഞാൻ ഫ്രീ ആകുമ്പോൾ തിരിച്ച് വിളിച്ചോളാം. അപ്പോൾ താങ്ക് യു സോ മച്ച്. ബൈ.